അപ്പോൾ ഈ മീൻ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് വേണ്ടത് അല്പം ചൂടുവെള്ളമാണ്. ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇങ്ങനെ കൈ തൊടാവുന്ന ഒരു പരുവത്തിലുള്ള ചൂട് മതി കേട്ടോ. ഇതിപ്പം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരുപാട് ചൂടൊന്നും വേണ്ട, കാരണം ഒത്തിരി ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീനൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കിങ്ങനെ കൈ ഇടുമ്പം ചെറിയൊരു ഇളം ചൂട്, അത്രയും ചൂട് മതിയാവും. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടിക്കകത്തേക്ക് ഇപ്പം നമ്മൾ ചൂടാക്കിയ ആ വെള്ളം, വലിയ ചൂടില്ല, ആ ചെറിയ ചൂടുവെള്ളം ഈ ചട്ടിക്കകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത് ഒരിത്രയും വാളംപുളിയാണ്. ഈ വാളംപുളി നമുക്ക് ഇതിനകത്തേക്കൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇട്ട് ഞരടി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുണ്ട് ഇതുപോലെ ഈ മീൻ ഇപ്പം ഇതുപോലെ നന്നായിട്ട് ചെതുമ്പലൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് സമയം ഇതുപോലെ വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ഇതുപോലെ ഒരു 5 മിനിറ്റ് സമയം ഇളം ചൂടുവെള്ളത്തിൽ ഈ പുളിവെള്ളത്തിൽ ഇങ്ങനെ കിടക്കട്ടെ. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട്, അല്ലെങ്കിൽ മത്തിയുടെ ചെതുമ്പലൊക്കെ പോകാനുള്ള ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്കിത് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണ്. അപ്പം ഇതൊരു 5 മിനിറ്റ് ഇത് ചൂടുവെള്ളത്തിൽ കിടന്ന് കഴിയുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതൊരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിത് മീൻ വെള്ളത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ഇനി നമുക്കിതുപോലെ എടുത്തിട്ട് നമ്മുടെ കത്രിക വെച്ചിട്ട് കണ്ടോ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ചെതുമ്പലെല്ലാം നല്ല ഈസി ആയിട്ട് പോകുന്നുണ്ടോ. വെള്ളത്തിൻ്റെ ചൂട് കൂടാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ചൂട് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ തൊലിയൊക്കെ പൊളിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതേപോലെ നമുക്ക് നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്തെടുക്കാം. നല്ല വൃത്തിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തലയും വാലും കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇതേ രീതിയിൽ ചെതുമ്പലൊന്നും ഒരു സ്ഥലത്തേക്കും തെറിച്ചു പോകത്തൊന്നുമില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അതേ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാവേ. നല്ല ഫ്രഷ് മത്തിയാണെങ്കിൽ ഒട്ടും തൊലിയൊന്നും പോകത്തില്ല. ഇതൊരു ഇച്ചിരി പഴകിയ മത്തിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരു ലേശം തൊലി പോകുന്നത് പോലെ ഇച്ചിരി കേടായ മത്തിയാന്ന് തോന്നുന്നു. അതാണ് ഇത്. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ ഇത് എടുക്കാം. അല്ലെങ്കിൽ ഇത് ഇന്നലെ ഒരു ദിവസം രാത്രിക്ക് കൊണ്ടുവന്ന് എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചത്, അതാണ് ഇച്ചിരി ഒരു തൊലി പോയ പോലെ. രാത്രിക്ക് വന്നുകൊണ്ട് ഞാൻ ക്ലീനൊന്നും ചെയ്യാൻ പോയില്ല, രാവിലെ ചെയ്യാമെന്ന് വെച്ചിട്ട്. അതുകൊണ്ടാണ് ലേശം കേടും കൂടെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് ഈസി ആയിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. ഇച്ചിരി പഴകിയ മീനായതുകൊണ്ടാണെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഇച്ചിരി തൊലിയൊക്കെ പോയിട്ടുണ്ട്. അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് പിന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കാം. പുളിവെള്ളത്തിൽ ഇട്ടുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചാൽ ഉളുമ്പൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാൻ ഒരു സ്പൂൺ ഉപ്പും കൂടി ഇട്ട് ഇതിൻ്റെ ഉളുമ്പ് മണം പോകുന്നതിന് വേണ്ടിയാണ് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് തിരുമ്മിയിട്ട് കഴുകുകയാണെങ്കിൽ ഉളുമ്പ് മണമൊക്കെ പെട്ടെന്ന് പൊക്കോളേ. മത്തിയൊക്കെ ഇച്ചിരി ഉളുമ്പ് മണം കൂടുതലുണ്ടല്ലോ, ആ സ്മെല്ല് പോകുന്നതിന് വേണ്ടി നമുക്ക് ഇതുപോലെ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് കഴുകിയെടുക്കാം. അപ്പം അതിന് സ്മെല്ലൊക്കെ നന്നായിട്ട് പോയിട്ട് നല്ല ക്ലീനായിട്ട് വന്നോളൂ. വളരെ ഈസി മെത്തേഡല്ലേ ഇതുപോലെ നിങ്ങളിനിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നൊരു മെത്തേഡാണ്. ഇനിയിപ്പോൾ ഞാൻ വേറെ ഒരു ടിപ്പും കൂടെ നിങ്ങൾക്ക് പറയുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ചെടികളിലും പച്ചക്കറികളിലും ഒക്കെ മുരടിച്ച് നിൽക്കുമ്പം അതിന് ഏത് വളം ഉപയോഗിക്കണം, അതെങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ ഉള്ളത് അതും കൂടെ ഞാൻ പറഞ്ഞു തരുന്നുണ്ടത്. അപ്പം നമുക്കതൊന്നും നോക്കി കാണാം. അപ്പം നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളും ചെടികളൊക്കെ മുരടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ചേർക്കാൻ പറ്റിയ നല്ലൊരു വളമാണിത് കേട്ടോ. ഇസ്രായേൽ സാങ്കേതിക വിദ്യയിലൂടെ വികസിപ്പിച്ചെടുത്ത നല്ല പൂക്കളൊക്കെ ഇതുപോലെ നന്നായിട്ട് കുലച്ചുണ്ടാകും മറിഞ്ഞ്. ഇത് ഉപയോഗിച്ചിട്ടുള്ളവർക്കൊക്കെ നല്ല റിസൾട്ടാണ്. ഇതൊരു RCM പ്രൊഡക്റ്റാണ്. സാധാരണ കടകളിലൊന്നും ഇത് കിട്ടത്തില്ല. RCMൻ്റെ ഷോപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതിൻ്റെ ID കാർഡ് എടുക്കുന്നവർക്ക് വില കുറച്ച് കിട്ടും. ഇത് 1/2 കിലോയാണ് കേട്ടോ. 1/2 കിലോയുടെ വിലയാണിത് 120 രൂപ. നമുക്ക് കാർഡുള്ളവർക്കാണെങ്കിൽ ഇതിൻ്റെ മെമ്പർഷിപ്പ് ഉള്ളവർക്ക് വില കുറച്ച് കിട്ടുന്നതായിരിക്കും. നല്ല റിസൾട്ടാണിത്. ഉപയോഗിച്ചവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അതുപോലെ നമ്മുടെ കൃഷികൾക്കും പച്ചക്കറി തന്നെയല്ല, കപ്പ, ഏലം, അതിനൊക്കെ പറ്റിയ നല്ലൊരു വളം തന്നെയാണ്. അപ്പം ഞാൻ ഇതാണ് ഇവിടെ ഉപയോഗിക്കലുള്ളത്. എൻ്റെ കറിവേപ്പിലൊക്കെ കണ്ടോ, ഇത് ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ വെച്ച് ഉപയോഗിക്കലുള്ളൂ. 1-2 പ്രാവശ്യമൊക്കെ ഇടുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. എനിക്കിപ്പം ബാൽക്കണിയിൽ അല്പം ഇടയുള്ളൂ കേട്ടോ. ആ ഇടയിലാണ് ഞാനിങ്ങനെ വീട്ടിലേക്ക് ആവശ്യത്തിലധികമുള്ള കറിവേപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്ത് നല്ല ഭംഗിയിലാണല്ലേ. ഇത് കണ്ടോ, ഇലകളൊക്കെ നല്ല
തളിർത്ത് ഇപ്പം രാവിലെ ഒരു 10 മണിയൊക്കെ നമുക്ക് ബാൽക്കണി കിട്ടുന്ന വെയിലേ ഉള്ളൂ. ഇതിപ്പം നമുക്ക് വീടും മുറ്റും പരിസരമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ എത്ര നല്ല റിസൾട്ടായിരിക്കും തരുന്നത്. ഇത് കണ്ടോ, നല്ല ഇല. നന്നായിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ. ഈ വളമിടുമ്പോൾ എന്നാണേലും വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് കണ്ടോ, നല്ല തളിർത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ പച്ചക്കറിക്കൊക്കെ ആണെങ്കിലും നല്ല റിസൾട്ടാണ് വരുന്നത് കേട്ടോ ഇത്. അപ്പം ഞാൻ ഇതുപോലെ ഈ വളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനത് ഒരു അല്പം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു 10 ഗ്രാമൊക്കെ ചേർത്താൽ മതി, അധികം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ജൈവവളമാണ്, ഇതിനകത്ത് യാതൊരുവിധ കെമിക്കലും ഇല്ല. ഞാനിത് നിങ്ങളെ ഒരു ചട്ടയിലേക്ക് എടുത്ത് കാണിക്കാവേ. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ. ഇത് തികച്ചും ഓർഗാനിക്കാണ്, ഇതിനകത്ത് യാതൊരു കെമിക്കലും ഇല്ല, രാസവളങ്ങളൊട്ടും ചേരാത്തതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ ഒന്ന് ചുവടിളക്കിയതിന് ശേഷം അല്പമായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിത് ഈ 2-3 കറിവേപ്പുണ്ട് എനിക്കിതുപോലെ. ഇതൊരു കുറേശ്ശെ ഇട്ട് കൊടുത്താൽ, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ എല്ലാ മറ്റേ കറിവേപ്പിലും ഇത് എത്ര നമുക്ക് ഉണ്ടോ, ഇതിപ്പോൾ ഞാനൊരു 3 ചുവട് കറിവേപ്പിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ എണ്ണ എങ്ങനെയാണോ അതുപോലെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് നനച്ച് കൊടുക്കണം. ഇതുപോലെ മാസത്തിലേക്ക് 2 പ്രാവശ്യം ഇട്ട് കൊടുത്താൽ മതിയാകും. നല്ല റിസൾട്ടാണ് കേട്ടോ. ഇത് ഇട്ട് കൊടുത്തവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപാര റിസൾട്ട് തന്നെയത്. നമുക്ക് അറിയാമല്ലോ, ഇത് കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക്. ഒരു വീട്ടിലേക്ക് വേണ്ട ആവശ്യത്തിലധികം കറിവേപ്പ് നമുക്ക് കിട്ടും. ഇത് കണ്ടോ, നമുക്ക് ഈ വിഷമുള്ളതൊന്നും പുറത്തുനിന്ന് വാങ്ങുക പോലും വേണ്ട കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വളം അധികം ആർക്കും അറിയത്തില്ലായിരിക്കും. അത് RCM ഷോപ്പ് എന്ന് പറയുന്ന ഒരു ഡയറക്റ്റ് സെൽ മാർക്കറ്റിംഗ് കമ്പനിയാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ല നല്ല സാധനങ്ങളാണ് അവിടെ കിട്ടുന്നത്. വിഷമയം ഇല്ലാത്തതും കെമിക്കലില്ലാത്തതും നമ്മുടെ ആരോഗ്യത്തിന് യാതൊരു പ്രശ്നമില്ലാത്ത നല്ല നല്ല പ്രൊഡക്റ്റുകൾ അവിടെ കിട്ടും. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് അവിടെ പോയിട്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട് ഇപ്പോൾ കേട്ടോ ഈ ഷോപ്പ്. നിങ്ങളൊന്ന് അവിടെ പോയിട്ട് തീർച്ചയായിട്ടും ഇതൊന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കണം. ഒരു പ്രാവശ്യം നിങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അതിൻ്റെ വ്യത്യാസം. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് ഇത് തരുന്നത്. ഈ കറിവേപ്പൊക്കെ ഇങ്ങനെ തഴച്ച് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു കൊതി വരില്ലേ. പൂവൊക്കെ അതുപോലെ കായ്ക്കും. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാകത്തുള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തീർച്ചയായും ഈ വളമൊന്ന് നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം. ഉപയോഗിച്ച് നോക്കിയാലേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ അത് അത്ര അങ്ങോട്ട് ആർക്കും വിശ്വാസം പറ്റില്ല, ഇത് നേരാണോ ഇല്ലയോ എന്നുള്ളത്. നമ്മൾ ഉപയോഗിച്ച് നോക്കിയാലേ ഒരു സാധനം നമുക്ക് അറിയത്തുള്ളല്ലേ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. ഉപയോഗിച്ച് നോക്കിയെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏലകൃഷിയൊക്കെ ഉള്ളവർക്കാണെങ്കിലും അത് നന്നായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ തന്നെ പല തരത്തിലുള്ള വളങ്ങളുണ്ട് കേട്ടോ. ഇത് തന്നെയല്ല, നമ്മുടെ വലിയ വലിയ കൃഷികൾക്ക് തെങ്ങ്, റബ്ബർ, കശുമാവ് അതുപോലെയൊക്കെ എല്ലാത്തരം കൃഷികൾക്കും വേണ്ട വളങ്ങളെല്ലാം ഇവിടെ ഈ RCM ഷോപ്പിൽ കിട്ടുന്നതായിരിക്കും. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിക്കുക. നിങ്ങളുടെ പരിസരത്തുണ്ടായിരിക്കും ഈ ഷോപ്പ്. നിങ്ങൾ അന്വേഷിച്ച് തീർച്ചയായിട്ടും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾ ഫീഡ്ബാക്കായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.